അതെ ബോസൻ കോല് ഞാൻ ത്രൂ ഔട്ട് ഹ്യൂമർ ചെയ്തു, പ്രസ് മീറ്റിൽ വന്നിരുന്നു, ഇപ്പൊ എന്നെ രാജാവ് എന്ന് വിളിക്കുന്നു, ഓണ സീസൺ ഞാനാണ് കൊണ്ടുപോയതെന്ന് പറയുന്നു. എനിക്കിതൊന്നും ഒരു ഐഡിയ ഇല്ല, പക്ഷെ എന്തിരുന്നാലും ഒരു ആക്ടർ എന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനി അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ. എല്ലാവർക്കും ഓണാശംസകൾ. Hi, hello, namaste, namaskaram. This is me, Sabrish Narayanan, and welcome to the review of The Boss & Co. starring Nivin Pauly by Pavam Reviewer. ബോസ് ആൻഡ് കോയുടെ പോസ്റ്റേഴ്സും മറ്റു കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ, ഇത് ഒരു ഹ്യൂമർ ടച്ചുള്ള ട്രെയിലറും എല്ലാം കണ്ടപ്പോൾ ആളുകൾക്ക് പൊതുവെ ഒരു ഡൗട്ട്, ഹനീഫ് അദാനി ഈ പടത്തിൻ്റെ ഡയറക്ടറോ ഹ്യൂമർ ജോണറിലൊരു മൂവി ചെയ്തിട്ടില്ല. മിക്കായലാണെങ്കിലും ദ ഗ്രേറ്റ് ഫാദർ ആണെങ്കിലും ഇത്തരത്തിലൊരു ജോണറേ അല്ല. അത്തരത്തിൽ ഹനീഫ് അദാനിയുടെ ഒരു ഹ്യൂമറിലേക്കുള്ള ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന രീതിയിൽ നോക്കുവാണെങ്കിൽ ഇത് കുഴപ്പമില്ല. ഒരു പക്ഷേ ഹ്യൂമർ ഇത്രയും നന്നായിട്ട് ചെയ്യുന്ന ഒരു ലീഡിങ് ആക്ടറിൽ ഒരാളാണ് നിവിൻ പോളി. അദ്ദേഹം ചെയ്തു വെച്ചേക്കുന്ന ഹ്യൂമർ സിനിമകളൊക്കെ വെച്ച് നോക്കുമ്പോൾ, എസ്പെഷ്യലി കനകം കാമിനി കലഹമൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ആസ് എ പെർഫോമർ ഹ്യൂമർ ചെയ്യുന്ന ആൾ യൂസ് ചെയ്യാൻ ഈ പടത്തിന് പറ്റിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാലും ഒരു ഫെസ്റ്റിവൽ സമയത്ത് വളരെ ക്ലീനായിട്ട് ഉള്ളൊരു എൻ്റർടൈനർ എന്ന് കൺസിഡർ ചെയ്താണെങ്കിൽ ബോസ് ആൻഡ് കോ കുഴപ്പമില്ല. ബോസ് ആൻഡ് കോയില് സെൻട്രൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്ന ബോസ് രാമചന്ദ്ര ബോസ് എന്ന ക്യാരക്ടർ പ്ലേ ചെയ്യുന്ന നിവിൻ പോളിയാണ്. അപ്പോൾ ഇവരും കുറച്ച് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും സാഹചര്യവശാൽ അവരൊന്നിച്ച് ഒരു റോബറി പ്ലാൻ ചെയ്യാണ്. ഈ റോബറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കരുതുന്ന പോലെ ബാങ്ക് റോബറി ഒന്നുമല്ല, ഒരു പെയിൻറ്റിങ്ങിൻ്റെ റോബറിയാണ്. പിന്നെ അങ്ങോട്ട് കുറച്ച് സ്ലാപ്സ്റ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിട്ടുള്ള ഒരു ഹ്യൂമർ 50%ഓളം വർക്കൗട്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും സ്കോർ ചെയ്തിരിക്കുന്ന ഒരാൾ വിനയ് ഫോർട്ടാണ്. ഇതിൻ്റെ പ്രമോഷൻ തൊട്ട് ഈ പടം ഇറങ്ങുമ്പോൾ, നിങ്ങൾ ഈ തിയേറ്ററിൽ കാണുമ്പോൾ വിനയ് ഫോർട്ട് ഈ സിനിമയിൽ വളരെ ഗംഭീരമായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും വിനയ് ഫോർട്ടിന് എല്ലാ സീനിലും പ്രഷറാണ്. ഈ സിനിമയിൽ എന്തെങ്കിലും ഒരു പറഞ്ഞ് ചിരിപ്പിക്കണം, കാരണം വിനയ് ഫോർട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഓരോ സീനിലും അദ്ദേഹത്തിന് അത്ര പ്രഷർ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സീനിൽ അദ്ദേഹം എന്തെങ്കിലും ഒരു കൗണ്ടർ അടിച്ച് ഇതൊന്ന് പുഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് അദ്ദേഹം. വിനയ് ഫോർട്ട് ഷോൾഡർ ചെയ്ത ഒരു സിനിമയാണ് ദ ബോസ് ആൻഡ് കോ. നിവിൻ പോളി അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ജാഫർ ഇടുക്കി അല്ലെങ്കിൽ ഇതിലെ ഫീമെയിൽ ക്യാരക്ടേഴ്സായ ആർഷ ബിജു അവരെല്ലാവരും നന്നായിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിൽ ഒരു വില്ലൻ ക്യാരക്ടർ മുനീഷ് എന്ന് പറയുന്ന ഒരു ആക്ടറാണ് ചെയ്തിരിക്കുന്നത്. അതൊരു പ്രത്യേക സ്റ്റൈലായിട്ടുണ്ട്. നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ ചില സ്ഥലങ്ങളിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്, ചില സ്ഥലത്ത് പ്ലോട്ടൊന്നും അധികം വർക്കാവാത്ത സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വളരെ ആവറേജ് ആയിട്ടൊക്കെയാണ് ഫീൽ ചെയ്തത്. പക്ഷെ എന്നാലും അദ്ദേഹവും കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെയും എനിക്ക് തോന്നുന്നു വില്ലൻ ഇതിൻ്റെ സ്ക്രീൻ പ്ലേയും ഡയലോഗും തന്നെയാണ്. അതും ഹനീഫ് അദാനി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവിടെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരുപാട് ഏരിയാസ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി മറ്റ് ക്യാരക്ടേഴ്സൊക്കെ ഇതിൽ ഹ്യൂമറിൽ വളരെയധികം ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. എന്നിരുന്നാലും ഈ ഓണക്കാലത്ത് ഫാമിലിയൊക്കെ ആയിട്ട് പോകാനുള്ളൊരു ക്ലീൻ ആവറേജ് മൂവിയാണ് ദ ബോസ് ആൻഡ് കോ. പക്ഷെ പോലും ഞാനാണ് ടിക്കറ്റ് എടുക്കുന്നത്, എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ കൊണ്ടുപോവുകയാണെങ്കിൽ അതിലൊരാൾ ഉറങ്ങിപ്പോയാലും നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. വളരെ ഗംഭീരമായ സിനിമയൊന്നുമല്ല. അത് ഇതിൻ്റെ പ്രൊഡ്യൂസറായ ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രസ് മീറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. വളരെ മാത്രമായ സിനിമകളൊന്നുമല്ല ഈ സീസണൽ സമയത്ത് തട്ടിക്കൂട്ടി ഇറക്കുന്ന സിനിമകളൊക്കെ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെന്ന്. അത്തരത്തിലൊരു അപ്രോച്ചാണ് ബോസ് ആൻഡ് കോയില് നമുക്ക് ഓവറോളായിട്ട് കാണാൻ പറ്റുന്നത്. എന്നിരുന്നാലും നിവിൻ പോളി ഫാൻസിന് നിവിൻ പോളി കുറേ നാൾക്ക് ശേഷം ഇത്തരത്തിലൊരു ക്യാരക്ടർ, അദ്ദേഹത്തിൻ്റെ ഒരു ഫൺ ജോളി ക്യാരക്ടർ, ലാഡിലൊക്കെ ഉള്ള പോലെ ഒരു ക്യാരക്ടർ കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഡെഫിനറ്റ്ലി ബോസ് ആൻഡ് കോ ഇഷ്ടപ്പെടും.